Hi friends, welcome to my channel Sumi's World. Appo innu nammal cheyan pogunnathu cheriya kuttikalkku anganwadigalilum schoolukalilokke vendiittulla oru paper craft aanu. Chart paper ubayichu namukku rendu pakshikale undakkam. So let's start. നമ്മൾ ഇവിടെ ഒരേ ഷേപ്പിൽ രണ്ട് വലിയ സർക്കിൾസ് കട്ട് ചെയ്തെടുത്തു. അതിന്റെ ഡയമീറ്റർ 9 സെന്റിമീറ്റർ ആണ്. നെക്സ്റ്റ് 4 സെന്റിമീറ്റർ ഡയമീറ്റർ ഉള്ള ഒരു കുഞ്ഞു സർക്കിൾ കട്ട് ചെയ്തെടുക്കാം. അടുത്തത് 3x6 സെന്റിമീറ്റർ ഉള്ള ഒരു സ്ക്വയർ ഷേപ്പ് ആണ്. ഇതിനു കൂടാതെ വൈറ്റ് ഷീറ്റിൽ വരച്ചെടുത്ത രണ്ട് കുഞ്ഞു സർക്കിൾസും ഫ്രീ ഹാൻഡ് ആയി വരച്ച് കട്ട് ചെയ്തെടുത്ത രണ്ട് ട്രയാംഗിൾസും പിന്നെ രണ്ട് ഹാഫ് സർക്കിൾസും വേണം. ഞാനിവിടെ ഹാഫ് സർക്കിൾസും ട്രയാങ്കിൾസും കളർ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് റെഡ് ചാർട്ട് പേപ്പർ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഈ ഷേപ്സ് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇവ രണ്ടും ഒരുമിച്ച് വെച്ച് ദാ ഇങ്ങനെ മടക്കണം. കുറച്ച് എക്സ്ട്രാ ഇട്ട് വേണം മടക്കാൻ. ഇനി നല്ല വശം പുറത്തേക്ക് ആകത്തക്ക വിധം ഇവ രണ്ടും മടക്കാം. വീണ്ടും ഒരുമിച്ച് വെച്ച് മടക്കിയതിലെ ചെറിയ സൈഡ് കത്രിക ഉപയോഗിച്ച് നമുക്ക് ചെറുതായി വെട്ടിക്കൊടുക്കാം. ഇനി കത്രിക വെച്ച് ചെറുതായി ഒന്ന് മുകളിലേക്ക് ഉയർത്തി നമുക്ക് ഷേപ്പ് ചെയ്യാം. അടുത്തതും അതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ വൈറ്റ് കുഞ്ഞ് സർക്കിൾസ് എടുക്കാം. എന്നിട്ട് ഒരു മാർക്കർ ഉപയോഗിച്ചിട്ട് നമുക്ക് റൗണ്ട് വരയ്ക്കാം. ഇതാണ് നമ്മുടെ കോഴിക്കുഞ്ഞിൻ്റെ കണ്ണ്. Thank you.
ഫാസ്റ്റ് ചാർട്ട് പേപ്പർ നമുക്ക് മൂന്ന് പീസായി കട്ട് ചെയ്യാം. ഓരോന്നിൻ്റെയും മെഷർമെൻറ്റ്സ് ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. ഇനി ചെറിയ ഷീറ്റിൽ നമുക്ക് ഗ്രീൻ കളർ കൊടുക്കാം. മിഡിൽ വൺ യെല്ലോ ആൻഡ് തേർഡ് വൺ ഈസ് റെഡ്. ഗ്രീൻ റെഡ് ചാർട്ട് പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പീസസ് മുറിച്ചെടുത്താലും മതി. നല്ല കട്ടിയുള്ള കാർഡ്ബോർഡിൽ നിന്ന് 7.5 സെൻറ്റിമീറ്റർ ഡയമീറ്ററിൽ ഒരു റൗണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. നിങ്ങളുടെ അടുത്ത് കട്ടിയുള്ള കാർഡ്ബോർഡ് ഇല്ല എങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ 6 പീസസ് 7.5 സെൻറ്റിമീറ്റർ ഡയമീറ്ററിൽ മുറിച്ച് ഓരോന്ന് ഗ്ലൂ വെച്ച് സ്റ്റിക്ക് ചെയ്തെടുക്കാം. ഇവിടെ തേർഡ് പീസിൽ ഫുള്ള് റെഡ് കൊടുക്കാതെ പുറത്തേക്ക് ഷോ ചെയ്യുന്ന ഭാഗത്ത് മാത്രമേ ഞാൻ കളർ ചെയ്തിട്ടുള്ളൂ.
മുറിച്ചെടുത്ത മൂന്ന് പീസസും ഇതുപോലെ മടക്കി ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കാർഡ്ബോർഡിൽ ഒട്ടിച്ചു കൊടുക്കാം. കൂടാതെ നേരത്തെ മുറിച്ച് കളർ ചെയ്തെടുത്ത മയിലിൻ്റെ രൂപം മുമ്പിൽ മടക്കിയതിന് നടുഭാഗത്തായി ഒട്ടിച്ചെടുക്കാം. സ്റ്റിച്ചിങ്ങിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന രണ്ട് ഹാഫ് ബീഡ്സ് എടുത്ത് മയിലിൻ്റെ കണ്ണിനായി ഒട്ടിക്കാം.